അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 24-ാമത്തെ അധ്യായത്തിൽ 43-ാമത്തെ ശ്ലോകം മുതൽ ഇപ്പോ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. അഷ്ടാവേവ മഹീപാല പത്ന്യ പരമശോഭന പ്രാസൂത രുക്മിണീ പുത്രം പ്രദ്യുമ്നം ചാരുദർശനം. ജാതകർമാദികം തസ്യ ചകാര മധുസൂദന. ഹൃദോസൗ സൂതികാഗേഹാൽ ചംബരേണ ബലീയസാ. നീതശ്ച സ്വപുരിം ബാലോ മായാവത്यै സമർപ്പിത. വാസുദേവോ ഹൃതം ദൃഷ്ട്വാ പുത്രം ശോകസമന്വിത. ജഗാമ ശരണം ദേവീം ഭക്തിയുക്തേന ചേതസാ. വൃത്രാസുരാദയോ ദൈത്യാ ലീലയൈവ യയാ ഹതാ. തതോസൗ യോഗമായാശ്ചകാര പരമാം സ്തുതിം. വചോഭി പരമോദാരൈരക്ഷരൈസ്തവനൈഃ ശുഭൈഃ. ശ്രീകൃഷ്ണ ഉവാച. മാതർമയാതി തപസാ പരിതോഷിതാ ത്വം. പ്രാഗ്ജന്മനി പ്രസുമനാദിഭിരർച്ചിതാസി. ധർമാത്മജേന ബദരീവനഖണ്ഡമധ്യേ. കിം വിസ്മൃതോ ജനനി തേ ത്വയി ഭക്തിഭാവ. സൂതിഗൃഹാദപഹൃത കിമു ബാലകോ മേ. കേനാപി ദുഷ്ടമനസാപ്യഥ കൗതുകാദ്വാ.
മാനാപഹാരകരണായ മമാദ്യ നൂനം ലജ്ജാത്തവാംബ ഖലു ഭക്തജനസ്യ യുക്താം ദുർഗോ മഹാനതിതരാം നഗരീ സുഗുപ്ത തത്രാപി മേസ്തി സദനം കില മധ്യഭാഗേ അന്തഃപുരേ ച പിഹിതം നനു സൂതിഗേഹം ബാലോ ഹൃത ഖലു തഥാപി മമൈവ ദോഷാൽ നാഹം ഗത പരപുരം ന ച യാദവാശ്ച രക്ഷാവതീ ച നഗരീ കില വീരവര്യൈ മായാ തവൈവ ജനനി പ്രകടപ്രഭാവ മേ ബാലക പരിഹൃത കുഹകേന കേന നോ വേദ്യഹം ജനനി തേ ചരിതം സുഗുപ്തം കോ വേദമന്ദമതിരൽപവിദേവ ദേഹി ക്വാസൗ ഗതോ യമഭടൈർന ച വീക്ഷിതോ വാ ഹർത്താംബികേ ജവനികാ തവ കൽപ്പിതേയം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 24-ാമത്തെ അധ്യായം 43-ാമത്തെ ശ്ലോകം മുതൽ 52 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ ഭാഷാഗാനമായി പാടി ഭഗവതിയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അതിസുന്ദരിമാരാകും 8 പേർ ഹരിക്കു സ്വന്തം. അതിസുന്ദരൻ പ്രദ്യുമ്നൻ രുക്മിണീപുത്രൻ. അതിസുന്ദരൻ പ്രദ്യുമ്നൻ രുക്മിണീപുത്രൻ. ഉണ്ണിക്കു ജാതകർമ്മത്തെ ചെയ്തുവല്ലോ വാസുദേവൻ. ബലിയാം ശംബരൻ പുത്രനെയും മോഷ്ടിച്ചു. ഭാര്യമായാവതിയെയും ഏൽപ്പിച്ചവൻ മഹാദുഷ്ടൻ. പുത്രവിരഹത്താൽ ഹരി നീറിപ്പുകഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അസുരരെ അനായാസം നിഗ്രഹിക്കും ദേവിയെയും നിറഞ്ഞ ഭക്തിയാൽ ഹരി ശരണം തേടി. യോഗമായയെ സ്മരിച്ചു അത്യുദാരവാണിയാലേ. ബീജാക്ഷര കീർത്തനത്താൽ നന്നായി സ്തുതിച്ചു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ധർമ്മജനാം പണ്ടു ഞാനും ബദരീവനത്തിൽ വെച്ചു. അതിഘോര തപം ചെയ്തു ജഗദംബികേ. അർച്ചിച്ചു ഞാൻ പുഷ്പങ്ങളാൽ അമ്മേ എനിക്കെത്ര മാത്രം ഭക്തിയുണ്ടെന്നുള്ള കാര്യം മറന്നുപോയോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കൗതുകത്താൽ ദുഷ്ടതയാൽ പുത്ര
പുത്രനെ അപഹരിച്ചു എന്റെ മാനമില്ലാതാക്കാൻ തന്നെ. അതെല്ലാം ഞാനോ നിന്റെ ദാസൻ മാത്രം, ഭക്തനുള്ള മാനക്കേടിൽ ഞാനാംബികെ നിനക്കൊട്ടും നാണമില്ലെന്നോ. അതിദുർഗമാം കോട്ടയും അതിലോ രക്ഷിക്കും സ്ഥാനം, അതിനു മധ്യത്തിലല്ലോ മമ ഭവനം. അന്തഃപുരത്തിനകത്ത് സൂതികാഗൃഹത്തിൽ നിന്നും കുഞ്ഞു പോയി എല്ലാം എൻ്റെ കർമ്മദോഷം താൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. നഗരത്തിൽ ഞാൻ പോയില്ല, യാദവരും പോയതില്ല, വീരന്മാരാം യോദ്ധാക്കളാൽ സംരക്ഷിതവും. എന്നിട്ടും ഒരു വഞ്ചകൻ കുഞ്ഞിനെ അപഹരിച്ചു എൻ്റെ അമ്മേ, നിന്റെ മായ പ്രകടം തന്നെ. എനിക്കൊന്നും അറിയില്ല നിൻ ചരിത്രം, മൂഢന്മാർക്കു അറിയാനും കഴിയില്ല, ആത്മജ്ഞൻ തന്നെ. യമഭടന്മാരുമതു കണ്ടതില്ലേ, നീ കൽപ്പിച്ച മായാതിരശീല തന്റെ വികൃതിയല്ലേ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, മായേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം, ദേവീ ഭാഗവതം പുരാണതിലകം, ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയുടെ 416 ദിവസം ഇന്ന് ശ്രീമദ് ദേവി ഭാഗവതം ചതുർത്ഥസ്കന്ധം 24 അധ്യായത്തിൽ 43 ശ്ലോകം മുതൽ 52 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്തത്, ഭാഷാഗാനമായി പാടിയത്. ഇപ്പോൾ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുന്നത്. ശ്രീകൃഷ്ണ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ കണ്ണൻ്റെ വിവാഹ കഥകൾ, അഷ്ടമഹിഷുദ്വാഹം, അതാണ് പറഞ്ഞു നിർത്തിയത്. പിന്നീട് പറയുകയാണ്, അഷ്ടാവേവ മഹീപാല പത്ന്യ പരമശോഭന പ്രാസൂത രുക്മിണി പുത്രം പ്രദ്യുമ്നം ചാരുദർശനം. അങ്ങനെ
ആ അതിസുന്ദരിമാരായ 8 ഭാര്യമാരുണ്ടായിരുന്നു ഹരിക്ക്. പ്രാസൂത രുക്മിണീ പുത്രം പ്രദ്യുമ്നം ചാരുദർശനം. അതിൽ രുക്മിണി കാഴ്ചയ്ക്ക് ചാരുദർശനം അതിസുന്ദരനായിരിക്കുന്ന പ്രദ്യുമ്നനെ പ്രസവിച്ചു. ജാതകർമാധികം തസ്യാ ചകാര മധുസൂദന. മധുസൂദനൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ഉണ്ണിയുടെ ജാതകർമ്മം തുടങ്ങിയ പ്രവർത്തികൾ, ഉണ്ണി ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നതാണ് ജാതകർമ്മം അല്ലേ? അതേപോലെ നാമകരണം ഇതൊക്കെ ചെയ്തു. എന്നാൽ ഹൃദൗസൗ സൂതികാഗേഹാൽ ചമ്പരേണ ബലീയസ. ആ സൂതികാഗൃഹത്തിൽ നിന്ന്, പ്രസവമുറിയിൽ നിന്ന്, ഈറ്റില്ലത്തിൽ നിന്ന് ശക്തവനായിരിക്കുന്ന ശംബരാസുരൻ അപഹരിച്ച് കൊണ്ടുപോയി. നീതശ്ച സ്വപുരീം ബാലോ മായാവത്യൈ സമർപ്പിത വാസുദേവോ ഹൃതം ദൃഷ്ട്വാ പുത്രം ശോകസമന്വിത. ആ കുഞ്ഞിനെ തൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുചെന്ന് ഭാര്യയായ മായാവതിക്ക് നൽകി എന്നാണ്. ഇവിടെയും നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഭാഗവതത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചില രീതികൾ ഇവിടെ കാണാം. മായാവതി ഭാഗവതത്തിൽ ശംബരാസുരന്റെ കൊട്ടാരത്തിലെ രൂപകാരിയായിട്ടാണ്, ഇവിടെ ഭാര്യയായിട്ടാണ് പറയുന്നത്. ശംബരാസുരൻ പ്രദ്യുമ്നനെ സമുദ്രത്തിൽ കൊണ്ടെറിഞ്ഞു എന്ന് ഭാഗവതം ഇവിടെ നേരിട്ട് തൻ്റെ ഭാര്യയായ മായാവതിയെ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും വാസുദേവോ ഹൃതം ദൃഷ്ട്വാ പുത്രം ശോകസമന്വിത. പുത്രനെ അപഹരിച്ചു കൊണ്ടുപോയതറിഞ്ഞ് ആ വാസുദേവൻ ശ്രീകൃഷ്ണൻ അല്ലാതെ വ്യസനിച്ചു. ജഗാമശരണം ദേവി ഭക്തിയുക്തേന ചേതസ. ജഗാമശരണം ദേവിയും, ആ ദേവിയെ ശരണം പ്രാപിച്ചു. ഭക്തിയുക്തനായി, ഭക്തിയോടുകൂടി, മനസ്സിൽ പൂർണ്ണമായ ഭക്തിയോടുകൂടി. വൃത്രാസുരാദയോ ദൈത്യാ ലീലയേവ യാഹത. അവിടെ വൃത്രാസുരൻ തുടങ്ങിയ ദൈത്യന്മാരെ ആരാണോ അനായാസം കൊന്നത് ആ ദേവിയെ ഭക്തിയുക്തേന ചേതസ, ഭക്തിപൂരിതമായിരിക്കുന്ന ചേതസ്സോടെ, മനസ്സോടുകൂടി ശരണം പ്രാപിച്ചു. തതോസൗ യോഗമായാശ്ചകാര പരമാം സ്തുതിം വചോഭി പരമോദാരൈരക്ഷരൈ സ്തവനൈ ശുഭൈ. അങ്ങനെ ആ ഭഗവതിയെ ശരണം പ്രാപിച്ച് മനസ്സുകൊണ്ട് നന്നായി സ്മരിച്ച് അത്യുത്തമമായിരിക്കുന്ന ഉദാരമായ വാക്കുകളെ കൊണ്ടും പരമോദാരൈരക്ഷരൈഹി ബീജാക്ഷരങ്ങൾ കൊണ്ടും ഉത്തമ കീർത്തനങ്ങൾ കൊണ്ടുമൊക്കെ സ്തുതിച്ചു. ശ്രീകൃഷ്ണന്റെ സ്തുതിയാണ് പിന്നീട് മാതർമയാതി തപസാ പരിതോഷിതാത്വം പ്രാഗ്ജന്മനി പ്രസുമനാദിഭിരർച്ചിതാസി ധർമാത്മജേന ബദരീവനഖണ്ഡമധ്യേ കിം വിസ്മൃതോ ജനനി തേ ത്വയി ഭക്തിഭാവ. അമ്മേ, ധർമാത്മജനായ ഞാൻ അല്ലേ, ആ നരനാരായണന്മാരാണ് ഇവിടെ കൃഷ്ണനായും ജിഷ്ണുവായും അവതരിച്ചത് നമ്മൾ നേരത്തെ കേട്ടു. അപ്പോ പറയുകയാണ്, നാരായണനായ ഞാൻ, ധർമാത്മജനായ ഞാൻ കഴിഞ്ഞ ജന്മത്ത് ബദരി ആശ്രമത്തിൽ അതികഠിനമായ തപസ് ചെയ്തു, നിന്നെ പ്രീതിപ്പെടുത്തി. കിം വിസ്മൃതോ ജനനി തേ ത്വയി ഭക്തിഭാവ. അപ്പോ പുഷ്പങ്ങൾ കൊണ്ട് ഞാൻ അർച്ചിച്ചിട്ടുണ്ട് അമ്മേ. അങ്ങനെ ആ ബദരീവനഖണ്ഡ മധ്യേ, ബദരി മധ്യത്തിൽ, ബദരി വനത്തിൽ വെച്ച്, അപ്പോ എനിക്ക് എത്ര ഭക്തിയുണ്ട് അമ്മയിൽ എന്നുള്ളത് അമ്മേ കിം വിസ്മൃതോ ജനനി, അമ്മ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. സൂതീഗൃഹാതപഹൃത കിമുബാലകോ മേ കേനാപി ദുഷ്ടമനസാപ്യഥ കൗതുകാദ്വാ മാനാപഹാരകരണായ മമാദ്യനൂനം ലജ്ജാതവാംബ ഖലു ഭക്തജനസ്യ യുക്ത. കൗതുകം കൊണ്ടോ അല്ലെങ്കിൽ ദുഷ്ടവിചാരത്തോടോ എന്തോ സൂതിയാഗ്രഹത്തിൽ നിന്ന്, പ്രസവമുറിയിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ ആരോ അപഹരിച്ചു കൊണ്ടുപോയി. എൻ്റെ മാനം കെടുത്തുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് എന്ന് ഉറപ്പാണ്. ഞാൻ ആരാണ്? ഞാൻ അവിടുത്തെ ഭക്തനാണ്. ഭക്തന് മാനക്കേട് വന്നാൽ അമ്മയ്ക്ക് നാണക്കേടുണ്ടാവില്ലേ? അതുകൊണ്ട് നിനക്ക് ലജ്ജ തോന്നുന്നില്ലേ? ലജ്ജാതവാംബ ഖലു ഭക്തജനസ്യ യുക്ത. ദുർഗോ മഹാനതിതരാം നഗരീ സുഗുപ്താ തത്രാഭിമേസ്തി സദനം കില മധ്യഭാഗേ. അതിദുർഗമമായിരിക്കുന്ന വലിയ കോട്ട, അതിൻ്റെ നടുവിൽ ശരിക്ക് സംരക്ഷിക്കപ്പെടുന്ന ഒരു നഗരം, നഗരീ സുഗുപ്ത തത്രാഭിമേസ്തി, അതിൻ്റെ മധ്യഭാഗത്താണ് എൻ്റെ ഭവനം. ആലോചിച്ചു നോക്കൂ. അന്തഃപുരേച വിഹിതം നനു സൂതിഗേഹം. അന്തഃപുരത്തിനുള്ളിൽ
ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ് സൂതിഗേഹം, ആ പ്രസവമുറി. എന്നാൽ ബാലോഹൃത ഖലു തഥാപി മമൈവ ദോഷാൽ, എന്റെ കർമ്മദോഷം കൊണ്ട് അതിനകത്ത് കിടന്നിരുന്ന ബാലൻ അപഹരിക്കപ്പെട്ടിരിക്കുന്നു. നാഹം ഗത പരപുരം നച യാദവാശ്ച രക്ഷാവതി ച നഗരീ കില വീരവര്യൈ. ഞാൻ മറ്റൊരു നഗരത്തിലേക്കും പോയിട്ടില്ല, മറ്റ് യാദവന്മാർ പോയിട്ടില്ല. നഗരം രക്ഷാവതി ച നഗരി, വീരന്മാരായിരിക്കുന്ന യോദ്ധാക്കളെ കൊണ്ട് എപ്പോഴും സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മായാതവൈവ ജനനീ പ്രകട പ്രഭാവ, അമ്മയുടെ മായാശക്തി അത് പ്രകടമായ പ്രഭാവത്തോടു കൂടിയാണ്. അതുകൊണ്ട് മേ ബാലകപരിഹൃത കുഹകേന കേന, ഏതോ ഒരു വഞ്ചകൻ അവൻ ആരോരും അറിയാതെ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയിരിക്കുന്നു. ഇത് അമ്മയുടെ മായ വൈഭവമാണ് എന്ന് ഞാൻ കരുതുന്നു. നോ വേദ്യഹം ജനനി തേ ചരിതം സുഗുപ്തം, അതിനിഗൂഢമായിരിക്കുന്ന അമ്മയുടെ ചരിത്രത്തെ, അമ്മയുടെ കഥകളെ ദേവി എനിക്ക് ഒട്ടും തന്നെ അറിയില്ല. നോ വേദ്യഹം കോവേദമന്ദമതിരത്വവിദേവ ദേഹി. അപ്പോ ബുദ്ധിശൂന്യന് അതെങ്ങനെയാണ് അറിയാൻ സാധിക്കുക? ക്വാസവും ഗതോ യമഭടയിരുന്ന വീക്ഷിതോവ, ആത്മജ്ഞൻ തന്നെയാണ് മനുഷ്യൻ അല്ലേ? അവനെവിടെയാണ് പോയത്? യമഭടന്മാർ കണ്ടില്ലേ ആ കള്ളനെ? ഹർത്താംബികേ ജവനിക തവ കൽപ്പിതേയം. അപ്പോ അമ്മ കൽപ്പിച്ച മായായവനിക കൊണ്ടല്ലേ അങ്ങനെ വന്നത് എന്നാണ്. അല്ലാതെ അമ്മയുടെ സങ്കല്പമില്ലാതെ അവന് കൊണ്ടുപോകാൻ സാധിക്കുമോ? ഈ ആളുകളെ മുഴുവൻ മറികടന്ന് ഞങ്ങൾ ആരും അറിയാതെ അതിസുരക്ഷിതമായിരിക്കുന്ന ജലമധ്യത്തിലുള്ള നഗരിയില്, അതിൻ്റെ ഉള്ളിൽ നഗരം, ആ നഗരത്തിൻ്റെ ഉള്ളിൽ എൻ്റെ കൊട്ടാരം, എൻ്റെ കൊട്ടാരത്തിൽ രുക്മിണിയുടെ അന്തഃപുരം, ആ അന്തഃപുരത്തിൽ രുക്മിണിയുടെ ആ സൂതികാഗൃഹം. അപ്പോ അവിടെ നിന്ന് കൊണ്ടുപോയി എന്നെങ്കിൽ അത് അവൻ്റെ മിടുക്കല്ല, അവിടുത്തെ മായയാണ് ഭഗവതി എന്ന് പറയുന്ന ശ്ലോകത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നത്. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു
അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.